കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു 3 തരം വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസസ് ആണ് കാണാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിൻ്റെ അടുത്തായിട്ട് കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലും ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനെ കാണാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പൈനാപ്പിൾ, മിൻറ്റ്, ലൈമിന് ആവശ്യമുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. ഒരു മിക്സി ജാറിലോട്ട് 4 പീസ് കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിൾ, ആവശ്യത്തിനുള്ള മിൻറ്റ് ലീവ്സ്, 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, 2 ടേബിൾ സ്പൂൺ ഷുഗർ, 1 പിഞ്ച് സോൾട്ട്, പിന്നെ 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് സബ്ജ സീഡ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും വെയിറ്റ് ലോസിനും ഹെയറിനും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതായിട്ടുള്ളൊരു സാധനമാണ്. ഇത് നമുക്ക് ജ്യൂസിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴത്തേക്കും നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. മാംഗോ, ചില്ലി, ലൈമിന് ആവശ്യമായ സാധനങ്ങളാണ് ഈ കാണുന്നത്. ഒരു മിക്സി ജാറിലോട്ട് കുറച്ച് മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിലേക്ക് പുതിനയിലയും 1 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂണേ ഇടുന്നുള്ളൂ. കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. 1 പിഞ്ച് ഉപ്പ്, 1 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് സബ്ജ സീഡ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മാംഗോ, ചില്ലി, ലൈം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പാനകമാണ്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഈ കാണുന്നത്. നമുക്ക് ഒരു ഇടികല്ലിലേക്ക് 1 കഷ്ണം ചുക്കും 2 ഏലക്കായും കൂടി ചതച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ പൊടിച്ച് വെച്ച ശർക്കര കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 ഗ്ലാസോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ജ്യൂസാണ്. ഇപ്പോൾ നമ്മുടെ പാനകം റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതുമാസ് കിച്ചണിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണുന്നവരെ ബൈ ഫ്രണ്ട്സ്.